sorry, 15. I feel so exhausted and not okay because of lot of assignments and everything. So I decided to go for a kunju drive, and we are basically starting from Ernakulam. So decided to cover areekal caves and areekal waterfalls and Shulam waterfalls. ഇത്രയും കാര്യങ്ങൾ. നമ്മളിപ്പോൾ പകുതി വരെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ ഫ്രണ്ട് ഇവിടെ വരണം. ആൻഡ് ഹി റിയലി ഡസൻ ലൈക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നത്. സോ ഞാനായിരിക്കും നിങ്ങളെ ഇന്ന് സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ പോകുന്നത്. ഐ നോ യു ഹേർഡ് സം ഡിസ്റ്റർബൻസസ്. ഇറ്റ്സ് ബിക്കോസ് ഓഫ് ദി എക്സോസ്റ്റ് ഫാൻ ഹിയർ. നമുക്കത് ഓഫ് ചെയ്യാം. ഓക്കെ, സോ ഫുഡ് കഴിക്കണം. നമുക്ക് കഴിച്ചിട്ട് അപ്പം തന്നെ ഒരു ഹെൽമെറ്റ് എടുത്തിട്ട് ഇറങ്ങാം. ബൈ. നമ്മൾ രാവിലെ 8:45 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് തൃപ്പൂണിത്തുറയിൽ നിന്ന്. ഇവിടെ ഇപ്പം 9:45 എത്തി. ഇവിടുത്തെ ചേട്ടനെ കാണാനില്ല. പക്ഷെ നമ്മൾ കയറുവാണ്, കാരണം കയറാൻ വേണ്ടി നമുക്ക് അവസരമുണ്ട്. വാ. ഇവിടെ ഞാൻ ഒരു കൊല്ലം മുമ്പ് ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം ഇതിനൊക്കെ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം വലിയ രസമൊന്നുമില്ല, കാരണം കുറേ മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞു. വരുന്ന വഴിക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ ഇപ്പോൾ പൈനാപ്പിൾ സീസൺ ആണെന്ന്. കാരണം ഒരുപാട് പൈനാപ്പിൾ കൃഷി ചെയ്തിട്ട് കയറ്റുന്നത് ഞാൻ കണ്ടു. പ്ലസ് നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് ക്ലേ പോട്ടറീസ്, ക്ലേ വെച്ചുണ്ടാക്കിയ മൺചട്ടികൾ, അതേപോലെ തന്നെ ആർട്ടിക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ഒരുപാട് നമ്മൾ കണ്ടു. ചേട്ടൻ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുന്നു, പൊല്യൂഷൻ. ബട്ട് നിങ്ങൾക്ക് ആ വെള്ളം ഒഴുകുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഇവിടെ ആനയാടിക്കുത്തും ഈ ഒരു സ്ഥലവും ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഫാമിലീസിന്, എസ്പെഷ്യലി ഫാമിലീസിന് ഒരു സൺഡേ കൊണ്ടൊക്കെ നമുക്കിവിടെ കറങ്ങാൻ പറ്റും. നമുക്കപ്പം പോയി നോക്കാം ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇവിടെ ഇറങ്ങാൻ നേരത്ത് നല്ല രസമായിരിക്കും, പക്ഷെ കയറാനായിരിക്കും പാട്. ഇതിൻ്റെ ഒരു സൈഡിൽ റബ്ബറിൻ്റെ കൃഷിയാണ്. ഞാൻ ഒരു ചേച്ചിയെ കണ്ടു. അപ്പോൾ ആ ചേച്ചി റബ്ബറിൻ്റെ പാല് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പരിചയപ്പെട്ടു. നൈസാണ്. അവിടെ ഇപ്പോൾ ഓൾറെഡി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളാരും പാസ് എടുക്കാണ്ടാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ എനിക്കറിയാൻ പാടില്ല. നമുക്ക് അവിടെ കാണാൻ പറ്റും. കാണിക്കും. ഞാൻ നേരത്തെ വന്നതിനെക്കാട്ടും വെള്ളം കുറവാണ് കേട്ടോ. ഇപ്പം നേരത്തെ വന്നപ്പോൾ ലൈക്ക് അവിടെ നിന്ന് ഇങ്ങനെ സ്ലോപ്പായിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം നല്ല കുറവാണ്. നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മളിതിൽ ഇറങ്ങും. നമ്മൾ തീർച്ചയായിട്ടും ഇറങ്ങും. ഇവർക്കിടെ പ്രഭാത കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. നമ്മളതൊക്കെ രാവിലെ ചെയ്തു. കുഞ്ഞിതായിട്ട് അലക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. ഇവിടെ കുറേ ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ വിൻ്ററാവാൻ പോകുന്നുണ്ടോയെന്ന് തോന്നുന്നു.
ഡ്രസ് ചേഞ്ച് ചെയ്യാനായിട്ടാണെങ്കിൽ അവിടെ ഓപ്ഷൻസ് ഉണ്ട്. ക്ലീൻ ആൻഡ് ബ്യൂട്ടിഫുൾ. പ്രത്യേകിച്ച് വലിയ ശല്യമൊന്നും ഉണ്ടാവില്ല, കാരണം ക്രൗഡഡ് അല്ല. വെള്ളമില്ല എന്നുള്ളതൊക്കെ കുറവേ ഉള്ളൂ. ഈ സീസൺ ആയതുകൊണ്ടായിരിക്കാം. എടാ, നിങ്ങൾ ഇവിടെ വരുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ഇവിടുത്തെ കുറേ വൃത്തിയിട്ട മീനുകളുണ്ട്. അത് നമ്മുടെ കാലിൽ വന്ന് എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കും. ആൻഡ് ഞാൻ കുറേ ഷാർക്കിൻ്റെ സിനിമ കണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. നല്ല തണുപ്പുണ്ട്, വിചാരിക്കുന്ന പോലെയല്ല. പക്ഷെ എനിക്ക് പ്രീവിയസ് ടൈം വന്നത്രയും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഇത്തവണയൊക്കെ വന്നിരിക്കുന്നത്. ദാറ്റ്സ് വൈ നമുക്ക് അങ്ങോട്ട് നടക്കാം, അവിടെ ഇരുന്ന് സംസാരിക്കാം. ബിക്കോസ് ഇറ്റ്സ് സോ തണുപ്പ് ഹിയർ. നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ വന്നായിരിക്കും ബെറ്റർ, കാരണം എനിക്ക് വെള്ളം പോയി. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ സ്കൂളിൽ ജസ്റ്റ് ഒന്ന് നനഞ്ഞു, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി, കാരണം ഞാൻ രാവിലെ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്ലസ് നമുക്ക് ഇവിടെ വോക്ക് ചെയ്യാനായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ട് വരാം. ഞാൻ കഴിഞ്ഞ ഇവിടെ വന്നപ്പോഴും അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ പോയി നോക്കാം. നമ്മളിപ്പോൾ ആ ഒരു വാട്ടർഫോളിൻ്റെ അടിയിൽ വന്നിട്ടാണ്. ഇവിടെ നിറയെ സ്പൈഡർ വെബ് ആട്ടോ, സോ യു ഷുഡ് ബി അവെയർ. സ്പൈഡർ വെബ് ഉണ്ട്, മേത്തൊന്നും തട്ടാതെ നോക്കണം. എനിക്ക് നല്ല രോമാഞ്ചം വരുന്നുണ്ട്, നോക്ക്. സൂക്ഷിച്ച് നമുക്ക് ആ ഒരു ഇപ്പോൾ വെള്ളം കുറവാണ്, ഞാൻ പറഞ്ഞിരുന്നു ആദ്യം തന്നെ. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടെ നിറയെ ഇങ്ങനെ നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം കുറവാണ്, സോ നമുക്കറിയാം, പേടിക്കണ്ട, പോവാം. കുറേയൊക്കെ എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ നടന്ന് കാണാനായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, ലൈക്ക് പാത്ത് വേയോ അങ്ങനെയുണ്ടോ, നമുക്ക് അതും കൂടി കണ്ടിട്ട് വരാം. പ്ലസ് ഇത് കഴിഞ്ഞ് നമുക്കിനി അരീക്കൽ കേസിൽ പോകാനുള്ളതാണ്. നമുക്കൊരു 2-2.5 മണിക്കൂർ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ നമ്മൾ സ്ട്രെയിറ്റ് there and walk, follow me. നമ്മളിങ്ങോട്ട് നടന്ന് വന്നു, പക്ഷെ ഇവിടെ നമുക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല, ഇവിടെ ലോക്ക്ഡാണ്. പിന്നെ സംതിങ് ലൈക്ക് ഒരു ഷട്ടർ പോലത്തെ എന്തോ ഒരു സാധനം ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ഐ തിങ്ക് ഇത് കപ്പിളിൻ്റെ സ്പോട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം. ഗെറ്റ് റെഡി. ഈ സാധനം ഒന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഇടാം, കാരണം ഞാൻ വേറെ ഡ്രസ്സൊന്നും എടുക്കത്തില്ല. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ കുറച്ച് നമ്മൾ വെള്ളത്തിൽ അർമാദിച്ച് കളിച്ചു. പ്ലസ് ഫ്രണ്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റേതായിട്ടുള്ള രീതിക്കാണ് ഇതിൽ അർമാദിച്ചിരിക്കുന്നത്. ഐ ഹോപ്പ് യു ഗൈസ് ലൈക്ക് ഇറ്റ്. പ്ലസ് ദിസ് ഈസ് മൈ ഫസ്റ്റ് വ്ലോഗ്. അപ്പം ചില കുറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം വന്ന് കമൻറ്റ് ചെയ്യാം അവിടുത്തെ കമൻറ്റ് സെക്ഷനിൽ. പിന്നെ എന്താ, നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് തിരിക്കാം, പ്ലസ് എന്തെങ്കിലും കഴിക്കണം. നമ്മളിനി ഇവിടുന്ന് സ്ട്രെയിറ്റ് അരീക്കൽ കേസ് അവിടെ ചെന്നിട്ട്, ഞാൻ അവിടെ ഇതുവരെ പോയിട്ടില്ല. സോ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ചുമ്മാ സത്യമായിട്ട് എക്സൈറ്റഡ് ആണ്. നമുക്ക് പോയി നോക്കാം. വെയിൽ വല്ലാണ്ട് കൂടുന്നുണ്ട്, അതിന് മുമ്പ് നമുക്ക് അവിടെ ചെന്ന് കയറാം. ഓക്കെ, വൺസ് അഗെയിൻ നമ്മൾ അരീക്കൽ കേവ്സ് എത്തി. അപ്പോൾ ഇവിടുത്തെ ചേച്ചിമാരോട് നമ്മൾ ചോദിച്ചു റിലേറ്റ് ചെയ്ത് വല്ല കഥയുണ്ടോ, എന്താണ് ഇവിടുത്തെ ഹിസ്റ്ററി എന്നൊക്കെ. അപ്പോൾ അവർ പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇറ്റ്സ് സംതിങ് ലൈക്ക് എ ട്രക്കിംഗ്, കുഞ്ഞ് ട്രക്കിംഗ്. കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ഗുഹയുണ്ട്. ആ ഒരു ഗുഹയിൽ കൂടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് അറകളാണ്. അതുവഴി കയറിപ്പോയി കഴിഞ്ഞാൽ ഒരു ലൂപ്പാണ്, എത്താൻ പറ്റില്ല. ഇവിടെയുള്ള 2 ചേച്ചിമാരെ നമ്മൾ കണ്ടു. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരൊന്നും ഇതേവരെ അതിൽ പോയിട്ടില്ല. ലൈക്ക് ഒരു 1 കിലോമീറ്റർ
വിത്തിൽ അല്ല ലെങ്ത്തിൽ അല്ലേ, ലെങ്ത്തിൽ ആ ഗുഹ ഇങ്ങനെ കിടക്കുവാണ്. ഇവരൊന്നും പോയിട്ടില്ല, ഇവർ ഭയങ്കര സംഗതികളൊക്കെ ആയിട്ടാണ് അതിനെപ്പറ്റി പറയുന്നത്. എനിക്ക് അറിയത്തില്ല, നമുക്ക് പോയി നോക്കാം. കം ഓൺ. പ്ലസ് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മോൺസ്റ്റർ. ദിസ് ഈസ് മൈ ഫേവറേറ്റ് പ്ലാന്റ്. ഉള്ളിലിങ്ങനെ ഹോൾസ് ഉള്ള പ്ലാന്റ് ആണ് മോൺസ്റ്റർ. നമുക്ക് കുടിവെള്ളം മലിനീകരിക്കരുത്. ഓക്കെ, അതെടുക്കാനായിട്ടുള്ള പമ്പാണ് നമ്മൾ നേരത്തെ കണ്ടത്. ക്രീപ്പി. എനിക്കിത് കാണുമ്പോൾ എന്താ ഓർമ്മ വരുന്നതെന്നറിയോ? ആനന്ദഭദ്രത്തിലെ മറ്റേ ദിഗംബരന്റെ സ്ഥലമില്ലേ, അതേപോലെ ഉണ്ട്. പോയി നോക്കാം, പോയി നോക്കാം. മോൺസ്റ്ററയുടെ വേറെ ഏതോ ഒരു ടൈപ്പാണ്. കാരണം ശരിക്കും മോൺസ്റ്ററയുടെ ഇലകളിൽ ഒരു ദ്വാരം ഉണ്ടാവും. ഇവിടെ എന്തൊക്കെയോ സോർട്ട് ഓഫ്, ഞാൻ പറഞ്ഞില്ലേ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നെപ്പോലെ പ്ലാന്റോഫോബിയ ഉള്ളവർക്ക് ഇവിടെ വരാം. ഞാൻ കണ്ടുപിടിച്ച വേട. നല്ല സ്മെല്ലുണ്ട്, പക്ഷെ കഴിച്ചു നോക്കണ്ട. കൊള്ളത്തില്ല കേട്ടോ. ഓക്കെ, ഇവിടെ പറ്റിയൊരു കഥയുണ്ട്. ഞാൻ ഇപ്പോഴത് ഓർത്തത്. ആ ചേച്ചിമാർ പറഞ്ഞ എന്താണ്, ഞാൻ ഇവിടെ വന്നിട്ട് നോക്കി ഗുഹ ഏതാന്ന്. ഞാൻ സത്യത്തിൽ ഇതുവരെ മറ്റേ ബാലരമേല ഗുഹ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എൻ്റെ എക്സ്പെക്റ്റേഷനിലുള്ള ഗുഹ ഇതല്ലായിരുന്നു. ഇവരിന് പറയുന്ന കഥ എന്താണെന്ന് വെച്ചാൽ, ഈ ഗുഹയിലെ കൂടെ പണ്ട് 7 അച്ഛന്മാർ പോയിട്ട് 2 പേര് മാത്രമേ തിരിച്ചു വന്നുള്ളൂ. ഒരാളോ? ഓക്കെ, ഒരാൾ മാത്രമേ തിരിച്ചു വന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എങ്ങോട്ടോ വഴി തെറ്റിപ്പോയി. സോ എനിക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് എന്താണെന്ന് നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവർ അടച്ചു കളഞ്ഞു. പക്ഷേ ചേച്ചി പറഞ്ഞു ഇത് 1.5 കിലോമീറ്റർ ഉള്ളിലേക്കുണ്ട്, പ്ലസ് കുറച്ച് പോയി കഴിയുമ്പോഴത്തേക്കും ഡിഫറെൻറ്റ് വഴിയാണെന്ന്. നമുക്കപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. പ്ലസ് ഇവിടുത്തെ ചെടികളൊക്കെ പറിച്ചിട്ട് നമുക്ക് വൈകാതെ തന്നെ ഇറങ്ങാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പ്രത്യേകിച്ച് ഇവിടെ കഥയൊന്നും പറഞ്ഞിരിക്കാൻ ഇപ്പോൾ പറ്റത്തില്ല, കാരണം കോവിഡാണ്. പോയി നോക്കാം. അവിടെ ഞാൻ കയറിയിട്ടില്ല കേട്ടോ. ലൈക്ക് എനിക്കറിയാം അത് കാലഹരണപ്പെട്ടു പോയി, അവിടെ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കുമായിരിക്കും. ബിക്കോസ് ഐ എം എ ഹിസ്റ്ററി സ്റ്റുഡൻറ്റ്. സോ നിങ്ങളത് കണ്ടോ? എനിക്ക് കുഴപ്പമില്ല. ബാക്ക് ടു ഗുഹ. കേവ്. ഒരു മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ അടിയിൽ വന്നിരുന്നിട്ട് നമ്മളുടെ ഫേവറേറ്റ് ആൾക്കാരിലൊക്കെ വന്നിരുന്നിട്ട് കാണണം. എന്തോ ഒരു ചെങ്കലിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്, വേറൊന്നും എനിക്ക് തോന്നിയില്ല. ഓക്കെ, ഈ ഗുഹക്കടിയിലായിട്ട് എന്തൊക്കെയോ കുഞ്ഞു ഹോൾസ് കാണുന്നുണ്ട്. അതെങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ആൻഡ് ലിറ്ററലി നമ്മൾ പറയുവാണെങ്കിൽ നമ്മൾ ഈ ഗുഹയുടെ മേളിൽ കൂടിയാണ് ഇപ്പം വന്നത്. നമ്മളിപ്പോൾ ഇവിടെയുള്ള എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ മാസ്ക് ഇട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പ്ലസ് ഞാൻ ഇവിടുന്ന് കുറേ ചെടികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നടും. അതൊന്നും ഞാൻ നിങ്ങളെ കാണിക്കില്ല കേട്ടോ. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടുന്ന് പോവാം.